ഉത്സരൂപനായ ഈശ്വരന്റെ അവതാരം സത്യമുള്ള ആത്മാക്കളിൽ ഉദയമാകും. സൂര്യന്റെ പ്രകാശരശ്മി കൂടി മാത്രം സൂര്യനെ കാണാൻ സാധിക്കുന്നത് പോലെ അവതാര ഗുരുവിൽ നിന്ന് ലഭിക്കുന്ന അറിവാകുന്ന പ്രകാശത്തിൽ കൂടി മാത്രമേ ശുഭാനന്ദ അവതാരത്തെ ആത്മാവിൽ കണ്ടറിയാൻ സാധിക്കുകയുള്ളൂ. സത്യമാകുന്ന വെളിച്ചം നമ്മുടെ ചിത്തമാകുന്ന മണ്ഡലത്തിൽ നിത്യവും പ്രകാശിക്കുവാൻ തക്കുന്നതിൽ ഭഗവാൻ തിരുവോദാരം ചെയ്ത ഓരോ കാലത്തെയും മനുഷ്യ ഹൃദയങ്ങളിലേക്ക് പ്രകാശിപ്പിക്കുവാൻ വേണ്ടി ഭാഗ്യം ലഭിച്ച ശ്രീ പള്ളിക്കൽ സുനിൽ സാറിന്റെ മകനായ ശ്രീ പള്ളിക്കൽ ശ്രീഹരിയാണ് നമ്മുടെ ഈ വേദിയിൽ ഏവരോടും ആശംസകൾ അർപ്പിക്കുവാനായി ഇവിടെയുള്ളത്. നല്ല ഒരു പ്രഭാഷകനായ അദ്ദേഹത്തെ ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടി സേവാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു. ശ്രീ ശുഭാനന്ദായ നമ. ഗുരുജനങ്ങളെ, ആദരണായ നന്ദേശ് സാറും സഞ്ജയ് സാറും ഒക്കെ പറഞ്ഞ വാക്കുകൾക്ക് അതീതമായി ഞാനൊന്നും ഇവിടെ പറയാനില്ല. ഇന്ന് എൻ്റെ അച്ഛൻ ശ്രീ പള്ളിക്കൽ സുനിൽ അദ്ദേഹം അഭിസംബോധന ചെയ്യേണ്ട ഒരു വേദിയാണ് ഇത്. അദ്ദേഹത്തിന് തിരുവനന്തപുരത്ത് വെങ്ങാനൂർ പൗർണമിക്കാവ് എന്നുള്ള ക്ഷേത്രത്തിൽ ഒരു മഹാകാളികായാഗവുമായി ബന്ധപ്പെട്ട് ചില ചുമതലകൾ ഉള്ളതുകൊണ്ട് ഇന്നിവിടെ എത്താൻ കഴിയാതെ പോവുകയും എന്നോട് പെട്ടെന്ന് രാവിലെ വിളിച്ച് പറഞ്ഞു. ഞാൻ ഗീതാനന്ദ സ്വാമിജിയോട് പറഞ്ഞിട്ടുണ്ട്, നീ ചെല്ലണം അച്ഛൻ്റെ ഒരു പ്രതിനിധിയായി എന്ന്. എൻ്റെ ഒരു മുജന്മ സുഹൃതമായിട്ടാണ് ഞാൻ ഇന്നെ കാണുന്നത്. ഒരു സുദീർഘമായ ആശംസാ പ്രസംഗത്തിന് ഇവിടെ സ്ഥാനമില്ല. എന്നാൽ പോലും ജാതിയുടെയും മതത്തിൻ്റെയും വർണ്ണത്തിൻ്റെയും ലിംഗത്തിൻ്റെയും കക്ഷിയുടെയും രാഷ്ട്രീയത്തിൻ്റെയും പേരിൽ മനുഷ്യർ തമ്മിൽ അകലുന്നത് നമുക്ക് മനസ്സിലാക്കാം. മനുഷ്യരുടെ അപക്വമായിട്ടുള്ള അജ്ഞാനം കൊണ്ടുള്ള ചില നീക്കങ്ങളാണ്. പക്ഷേ നമ്മുടെ ഗുരുക്കന്മാരെ പോലും അങ്ങനെ കണ്ടു തുടങ്ങിയപ്പോഴാണ് മനുഷ്യരുടെ ഒരു അധപ്പതനം ആരംഭിച്ചത് എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. ചട്ടമ്പിസ്വാമിയും ശ്രീനാരായണ ഗുരുദേവനും ശങ്കരാചാര്യരും ശുഭാനന്ദ ഗുരുദേവനും ഒക്കെ ഒരു പ്രത്യേക ജാതിയുടെ മാത്രം ഗുരുക്കന്മാർ എന്ന് നയമറിയുന്ന നരന്മാർ പോലും ചിന്തിച്ചു തുടങ്ങിയപ്പോൾ, മനനം ചെയ്യാൻ കഴിവുള്ള മനുഷ്യർ പോലും ചിന്തിച്ചു തുടങ്ങിയപ്പോഴാണ് മനുഷ്യരുടെ അധപ്പതനം തുടങ്ങിയത്. ഇവരെയെല്ലാം എന്തുകൊണ്ട് നമ്മുടെ ഗുരുക്കന്മാർ എന്ന് നമുക്ക് പറഞ്ഞുകൂടാ? ശുഭാനന്ദ ഗുരുദേവൻ പ്രവർത്തിച്ചത് ഈ ലോകത്തിന് വേണ്ടിയാണ്. 9 ദ്വാരങ്ങളിൽ അമ്പലം സ്ഥാപിച്ച് അമ്പോറ്റി വാഴുന്ന ഒരു അന്തരംഗമെന്നാണ് നമ്മുടെ മനുഷ്യ ശരീരത്തെ പറ്റി ശുഭാനന്ദ ഗുരുദേവൻ പറഞ്ഞത്, ആചാര്യന്മാർ പറഞ്ഞത്. അതായത് നവദ്വാര നിർമ്മിതമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിൽ 7 ദ്വാരങ്ങളും നമ്മുടെ മുഖത്ത് തന്നെയാണ്, നമ്മൾ അറിയുന്നില്ല എന്നുള്ളൂ. 2 ചെവി, 1 മൂക്കേ ഉള്ളെങ്കിലും 2 ദ്വാരം, 2 കണ്ണ്, വായ, ഇങ്ങനെ 7 ദ്വാരങ്ങൾ നമ്മുടെ മുഖത്ത് തന്നെ. പിന്നീട് മലദ്വാരവും മൂത്രദ്വാരവും കൂടി ചേർത്ത് 9 ദ്വാരങ്ങൾ. ഇങ്ങനെ നവദ്വാര നിർമ്മിതമാണ് നമ്മുടെ ശരീരം എന്ന് പറയുന്നത്. അതിൽ ആ ഭഗവാൻ വസിക്കണമെങ്കിൽ നമ്മൾ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്. ഇത് തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഭഗവത്ഗീതയിൽ അർജുനനോട് പറഞ്ഞത്, ഇതം ശരീരം കൗന്ദേയ ക്ഷേത്രമിത്യ വിധീയതേ. നിന്റെ ശരീരമാണ് അർജുന ക്ഷേത്രം, അതിൽ കുടികൊള്ളുന്ന ജീവനാണ് ഈശ്വരൻ. ഈ ജീവൻ പോയിക്കഴിഞ്ഞാൽ ഈ ശരീരത്തെ ആർക്കും വേണ്ട. അതുകൊണ്ട് ഈ ശരീരങ്ങൾ തമ്മിലുള്ള ബന്ധമല്ല, മറിച്ച് ജീവന്മാർ തമ്മിലുള്ള, ആത്മാക്കൾ തമ്മിലുള്ള ബന്ധമാണെന്നാണ് ശുഭാനന്ദ ഗുരുദേവൻ സ്ഥാപിച്ചത്. ആത്മാക്കൾ തമ്മിലെ ബന്ധമുള്ളൂ, പരമാത്മാവുമായുള്ള ഒരു ആത്മബന്ധമെന്നാണ് ഗുരുദേവൻ പറഞ്ഞത്. ബ്രഹ്മസ്വരൂപത്തിൽ എത്തിച്ചേരണമെങ്കിൽ സൽക്കർമ്മങ്ങൾ ചെയ്യണം മർത്യലോകം എന്നാണ് ശുഭാനന്ദ ഗുരുദേവൻ നമ്മളോട് പറഞ്ഞത്. ഈ സൽക്കർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കുന്നുണ്ടോ? ഈ ആശ്രമത്തിന്റെ പരിസരത്തേക്ക് വരുമ്പോൾ, ശുഭാനന്ദ ഗുരുദേവന്റെ ചിത്രത്തിന്റെ മുന്നിലേക്ക് നിൽക്കുമ്പോൾ നമ്മളൊരു പക്ഷേ ഇതെല്ലാം ഓർക്കുന്നുണ്ടാവും. പക്ഷേ ഈ തിരുസന്നിധിയിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ
പഠിക്കുമ്പോൾ തിയറി മാത്രം പോരാ, ഒരുപക്ഷെ എന്നെ പോലെ ഉള്ളവരല്ല ഈ രീതിയിലുള്ള ഗുരുശ്രേഷ്ഠന്മാരായിട്ടുള്ളവരുണ്ട് ഇവിടെ. ഒരുപക്ഷെ മലയാളത്തിനും അല്ലെങ്കിൽ സംസ്കൃതത്തിനും ഒക്കെ തിയറി മാത്രം മതിയായിരിക്കും, പക്ഷേ ജീവിതമാകുന്ന പരീക്ഷ എന്ന് പറയുമ്പോൾ അത് തിയറിയും പ്രാക്ടിക്കലും കൂടി ചേർന്നതാണ്, എഴുത്തു പരീക്ഷയും പ്രവൃത്തി പരീക്ഷയും കൂടി ചേർന്നതാണ്. ഇതിന് രണ്ടിനും ഒരുപോലെ വിജയിച്ചാൽ മാത്രമേ അവസാനം മുഴുവനായി വിജയിച്ചു എന്ന് നമ്മുടെ പ്രോഗ്രസ് കാർഡിൽ അച്ചടിച്ചു വരികയുള്ളൂ. ഇതുപോലെ ജീവിതമാകുന്ന പരീക്ഷ നമ്മൾ വിജയിക്കണമെങ്കിൽ നാം ഇത് കേൾക്കുക മാത്രം പോരാ, പറഞ്ഞാൽ മാത്രം പോരാ, വായിച്ചാൽ മാത്രം പോരാ, ഇത് പ്രവർത്തിച്ച് കാണിച്ചു കൂടി ചെയ്യണം. അതുകൊണ്ട് തന്നെ ശുഭാനന്ദ ഗുരുദേവൻ പണ്ട് ക്ഷേത്ര പ്രവേശനം എല്ലാവർക്കും അനുവദിക്കണമെന്ന് പറഞ്ഞ് 100 പേരെയോളം സംഘടിപ്പിച്ച് ഒരു യാത്ര തലസ്ഥാന നഗരിയിലേക്ക് നടത്തി ആദരണീയ മഹാരാജാവിന് നിവേദനം സമർപ്പിക്കുകയുണ്ടായി. എത്രയോ വ്യക്തികൾ ഭഗവാൻ ശ്രീകൃഷ്ണനെ തന്നെ നമ്മൾ വർഗീയവാദിയെന്നും അല്ലെങ്കിൽ ജാതി ചിന്തയെ സപ്പോർട്ട് ചെയ്യുന്ന ആളാണെന്നും പറയുന്നുണ്ട്. കാരണം ഭഗവത്ഗീതയിൽ അറിയാതെ ഭഗവാൻ പറഞ്ഞു പോയി, ചാതുർവർണ്യം മയാ സൃഷ്ടം. അതായത് 4 തരത്തിലുള്ള വിഭാഗമുണ്ട്, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ. പക്ഷേ തൊട്ടടുത്ത വരിയിൽ ഭഗവാൻ പറയുന്നുണ്ട് ഇവരെ എങ്ങനെയാണ് വേർതിരിക്കേണ്ടത്. ചാതുർവർണ്യം മയാ സൃഷ്ടം. അർജുന, ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, വൈശ്യൻ, ശൂദ്രൻ എന്നീ 4 വിഭാഗം ഉണ്ടെങ്കിലും ഇവരെ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടതെന്ന് ഞാൻ പറയാം. അതിന് നമ്മൾ വലിയ പ്രാധാന്യം കൊടുത്തില്ല. ഭഗവാൻ പറയുന്നു, ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ. ഗുണവും കർമ്മവും അനുസരിച്ചാണ് ഈ ബ്രാഹ്മണനാണോ, ക്ഷത്രിയനാണോ, വൈശ്യനാണോ, ശൂദ്രനാണോ എന്ന് തീരുമാനിക്കുന്നത്. ഗുരുദേവൻ ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ട് ബ്രാഹ്മണനാണ് എന്ന് നമുക്ക് പറയാൻ കഴിയും. ജന്മം കൊണ്ടല്ല ബ്രാഹ്മണനായി മാറേണ്ടത്, കർമ്മം കൊണ്ടാണ്. മുഖത്തു നിന്ന് ബ്രാഹ്മണനുണ്ടായി, തോളുകളിൽ നിന്നും ക്ഷത്രിയനുണ്ടായി, തുടകളിൽ നിന്നും വൈശ്യനുണ്ടായി, പാദത്തിൽ നിന്നും ശൂദ്രനുണ്ടായി. പുരുഷ സൂക്തത്തിലെ ഒരു ശ്ലോകമാണ്, ബ്രാഹ്മണോസ്യ മുഹമാസി ബാഹു രാജന്യകൃത ഊരു തദസ്യ വൈശ്യ പത്യവും ശൂദ്രോ അജായത. അതായത് പാദത്തിൽ നിന്നും ശൂദ്രനുണ്ടായത് കൊണ്ട് ശൂദ്രൻ വെറും മോശക്കാരനെന്നും, മുഖത്തു നിന്ന് ബ്രാഹ്മണനുണ്ടായത് കൊണ്ട് ബ്രാഹ്മണൻ സർവദാ ശ്രേഷ്ഠമെന്നും ഇതിന് അർത്ഥമില്ല. ഒരു കാല തജ്ഞാനികൾ അങ്ങനെ അർത്ഥം കൊടുത്തിരുന്നു. പക്ഷേ ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ, ഈ ക്ഷേത്ര സന്നിധിയിൽ, ഈ അസമ സന്നിധിയിൽ വന്നു പോയിട്ട് വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ എന്റെ കാലിൽ ഒരു കുപ്പിച്ചില് കൊണ്ടു എന്നിരിക്കട്ടെ. നാളെ നിങ്ങൾ ഇതേ വേദിയിൽ എന്നെ കാണുമ്പോൾ, അല്ലെങ്കിൽ ഇതേ അസമ വേദിയിൽ എന്നെ കാണുമ്പോൾ നിങ്ങൾ ചോദിക്കും, മോനെ എന്താണ് നിന്റെ മുഖത്തൊരു വിഷമം, ഇന്നലെ കണ്ടപ്പോൾ ഊർജസ്വലനായിരുന്നല്ലോ. അപ്പോൾ ഞാൻ പറയും, അമ്മ ഇന്നലെ ഇവിടെ നിന്ന് പോയപ്പോൾ എന്റെ കാലിൽ ഒരു കുപ്പിച്ചില് കൊണ്ടു, ഒരു 4 സ്റ്റിച്ച് ഉണ്ട്, അതിന്റെ ഒരു ബുദ്ധിമുട്ടാണ്. നിങ്ങൾ എന്താണ് എന്നോട് ചോദിച്ചത്? കാലിൽ എന്താണ് ഒരു ദുഃഖമെന്നല്ല, പിന്നെയോ നിന്റെ മുഖത്തെന്താണ് ഒരു ദുഃഖം, അത് കാലിൽ കുപ്പിച്ചില് കൊണ്ടതുകൊണ്ടാണ്. ഇവിടെ ആരും എന്നോട് ചോദിക്കത്തില്ല നിന്റെ കാലിൽ എന്താണ് ഒരു ദുഃഖം, കാലിൽ എന്താണ് വിഷമം. പാദത്തിലിരിക്കുന്ന ശൂദ്രന്റെ വേദന അറിയേണ്ടവരാണ് മുഖത്തിരിക്കുന്ന ബ്രാഹ്മണൻ. ആ വേദന പ്രതിഫലിച്ചത് മുഖത്തിരുന്ന മുഖത്തലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് സാധാരണക്കാർക്ക് വേണ്ടി ആ നിലകൊണ്ട ആത്മബോധോദയ സംഘം, അവനിലേക്ക് നോക്കുക, അവനവനിലേക്ക് നോക്കുക, ഞാനെന്നുള്ള ഭാവം മാറ്റിവെച്ച് ഞാൻ ആരാണ് എന്ന് തിരിച്ചറിയുക. നമ്മളെ ഈ 2 വർഷത്തെ കാലയളവ് എത്രത്തോളം പാഠങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നു സജ്ജനങ്ങളെ. അക്ഷരാർത്ഥത്തിൽ ഗുരുക്കന്മാർ സഞ്ചരിച്ച പാതയിലൂടെ, ഗുരുക്കന്മാർ പറഞ്ഞ തന്ന പാതയിലൂടെ സഞ്ചരിച്ചായിരുന്നെങ്കിൽ ഈ അവസ്ഥകളൊന്നും നമുക്ക് ഉണ്ടാവുകയില്ലായിരുന്നു, യാതൊരു തർക്കവുമില്ല. പക്ഷേ അഹംഭാവം, ഞാൻ എന്നുള്ള ഭാവം അകലെ കളഞ്ഞുകൊണ്ട് ഇനിയെങ്കിലും ഗുരുത്വത്തിന്റെ പാതയിൽ സഞ്ചരിച്ച് ഗുരുവിന് ഏറ്റവും പ്രിയപ്പെട്ടവരായി മാറി, എന്നാലേ ഈശ്വരന് പ്രിയപ്പെട്ടവരായി മാറുകയുള്ളൂ. ഭഗവാൻ ശ്രീരാമചന്ദ്രൻ, ശ്രീകൃഷ്ണൻ ഇവരൊക്കെ ജനിച്ച നാടാണ് നമ്മുടെ ഭാരതം. പക്ഷേ ദൈവങ്ങളുടെ ഭാരതം എന്നല്ല നമ്മുടെ രാജ്യം അറിയപ്പെടുന്നത്. പിന്നെയോ ആർഷഭാരതം, ഋഷീശ്വരന്മാരുടെ ഭാരതം, ഗുരുക്കന്മാരുടെ ഭാരതം, രാജ്യം ഭരിച്ച രാജാവിനെ പൂജിച്ച മണ്ണല്ല ഈ ഭാരതം. പിന്നെയോ രാജ്യം എങ്ങനെ ഭരിക്കണമെന്ന് രാജാവിന് നിർദ്ദേശം കൊടുത്ത ഗുരുവിനെ പൂജിച്ച മണ്ണാണ് ഈ ഭാരതം. നിസ്സാരക്കാർക്കാർക്കും ഗുരുവാകാൻ പറ്റുകയില്ല സജ്ജനങ്ങളെ. ഗുശബ്ദം അന്ധകാരം താൻ രൂതാൻ നിരോധകം, ഇരുട്ട് നീക്കിയിടുകയായി ഗുരുവൻ നനുന്നതേ. അജ്ഞാന തിമിരാന്തസ്യ ജ്ഞാനാഞ്ജന ശലാകേന ചക്ഷുരിൻ മീലിതമ്യേന തസ്മൈ ശ്രീ ഗുരവേ നമ. നമ്മുടെ ഉള്ളിലുള്ള അജ്ഞാനമാകുന്ന തിമിരം മാറ്റി ജ്ഞാനമാകുന്ന പ്രകാശം തെളിക്കാൻ ഒരു ഗുരുവിന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ശുഭാനന്ദ ഗുരുദേവൻ പറഞ്ഞു, നിങ്ങൾക്ക് ഈ ലോകത്തിൽ ധാരാളം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, നിങ്ങൾ വിഷമിക്കേണ്ട. ലോകസുഖങ്ങൾ നശിക്കുന്നത് കണ്ടിട്ട് ആരും ഒട്ടും ഖേദിക്കേണ്ടതില്ല എന്നാണ് ഗുരുദേവൻ പറഞ്ഞത്.
അതിനൊരു പ്രതിവിധിയും ഭഗവാൻ അവിടെ പറഞ്ഞു വെച്ചു. എന്താണ്? ആത്മനാഥൻ വന്നുണർത്തുമേ നിങ്ങൾക്ക് ആനന്ദ ചൈതന്യം തന്നുകൊള്ളും. പക്ഷേ ആ ആനന്ദ ചൈതന്യം നമുക്ക് കിട്ടണമെങ്കിൽ ഭഗവത്ഗീതയിൽ ഭഗവാൻ അർജുനനോട് പറഞ്ഞ പോലെ സ്വധർമ്മം അഭിചാപേക്ഷ്യ ന വിദംബിതു അർഹസി, നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ചില ധർമ്മങ്ങളുണ്ട്, നിങ്ങൾ അനുഷ്ഠിക്കേണ്ട ചില കർമ്മങ്ങളുണ്ട്, അതിന് ന വിദംബിതു അർഹസി, അത് താമസിക്കരുത്. അതായത് ക്ഷത്രിയനായ നിന്റെ ധർമ്മം ഇപ്പോൾ യുദ്ധം ചെയ്യുക എന്നാണ് ഭഗവാൻ പറഞ്ഞു വരുന്നത്. പക്ഷേ സാധാരണക്കാരായ മനുഷ്യരെ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കർമ്മം എന്ന് പറയുന്നത് ഗുരുദേവൻ പറഞ്ഞ പാതയിലൂടെ, ഗുരുക്കന്മാർ പറഞ്ഞ പാതയിലൂടെ സഞ്ചരിക്കുകയും അതിലുപരി എനിക്ക് വലിയൊരു അപേക്ഷ ഈ സ്വാമിജിമാരുടെ ഒക്കെ മുമ്പിൽ വെക്കാനുള്ളത്, നമ്മുടെ ഈ ആശ്രമം കേന്ദ്രീകരിച്ച് ഗുരുദേവന്റെ ഒരു സ്മൃതി നമുക്ക് ഭാവി തലമുറയിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ. കാരണം ഇപ്പോൾ ഈ സ്വാമിജിമാരുടെ ഒക്കെ ഒരു കാലഘട്ടം കഴിഞ്ഞാൽ പിന്നെ ഈ ദർശനം ആരാണ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? അതുകൊണ്ട് നമ്മുടെ ഭാവിയിലെ ഒരു പറ്റം തലമുറയിൽ, നമ്മുടെ യുവതലമുറയിൽ ഈ ആധ്യാത്മിക രംഗത്തേക്ക്, ശുഭാനന്ദ ദർശനത്തിലേക്ക് അവരെ കൊണ്ടുവന്ന് ആധ്യാത്മികതയും ഭൗതികതയും ഒരുപോലെ കൊണ്ടുപോകുന്ന രീതിയിൽ അവരെ ഉയർത്തിയെടുക്കാനുള്ള വലിയൊരു സാഹചര്യങ്ങൾ നമ്മൾ ഒരുക്കണം. ഇനി സ്വാമിജിമാരോട് ഞാൻ അപേക്ഷ പറയുന്നതിനേക്കാൾ ഉപരി നിങ്ങളുടെ പാദങ്ങളിൽ, ആരുടെ? മാതാപിതാക്കളുടെ പാദങ്ങളിലാണ് ഞാൻ വീണ് നമസ്കരിക്കേണ്ടത്. കാരണം നിങ്ങളാണ് കുട്ടികളെ ഇങ്ങോട്ട് വിടേണ്ടത്. ചിലർ പറയുന്നുണ്ടല്ലോ, മോനെ ട്യൂഷന് പോയാൽ മതി, മോനെ പഠിച്ചാൽ മാത്രം മതി, ആധ്യാത്മിക പഠനത്തിലുള്ള പഠനം വേണ്ട. സജ്ജനങ്ങളെ, അങ്ങനെയുള്ള ഒരു വ്യക്തിയായിട്ടാണ് എന്നെ എൻ്റെ അച്ഛനും അമ്മയും വളർത്തിയത് എങ്കിൽ ഇന്ന് ഇവിടെ ഈ വേദിയിൽ ഇങ്ങനെ നിൽക്കാൻ എനിക്ക് കഴിയില്ല. ആധ്യാത്മികമായിട്ടുള്ള പഠനവും ഭൗതികമായിട്ടുള്ള പഠനവും നേടിയത് കൊണ്ടാണ് ഇന്ന് ഇവിടെ നിൽക്കാൻ കഴിയുന്നത്. ഞാൻ എം ബി എ പഠിച്ചു അമൃത കോളേജിൽ, ജോലി കിട്ടി, ഇനി ജൂൺ 1st അവിടെ പോകേണ്ടി വരും. എൻ്റെ അതാണ് ഞാൻ പറഞ്ഞത്, ഒരു മുജന്മ സുഹൃതമായി ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടില് എൻ്റെ അച്ഛനും അമ്മയും ഞങ്ങൾക്ക് ഇനി ഇരിക്കുന്ന സമയത്ത് അല്പം തമാശപരമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛൻ അല്പം അഭിമാനത്തോടെ, എന്നാൽ അല്പം അഹങ്കാരത്തോടുകൂടി പറയുന്ന ഒരു കാര്യമുണ്ട്, എടാ എന്റെ നാളെന്ന് പറഞ്ഞ ഭഗവാൻ ശ്രീരാമേന്ദ്രൻ നാളാണ്. എന്താ ഉണർന്ന എന്നാ അച്ഛന്റെ നാൾ ഉണർന്നത്. അപ്പൊ അമ്മ പറയും, ഓ എന്റെ അടുത്ത് അത്ര മോശമൊന്നുമല്ല, എന്താ എന്റെ അമ്മയുടെ നാള് കാർത്തികയാണ്. കാർത്തിക എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, എന്താ ദീപങ്ങളുടെ വെളിച്ചത്തിന്റെ ഒരു ഉത്സവമാണ്. എന്റെ അമ്മയാണ് എന്റെ വീടിന്റെ വെളിച്ചം എന്ന് പറയുന്നതിൽ എനിക്ക് യാതൊരു സംശയവുമില്ല, യാതൊരു കാര്യവുമില്ല. അപ്പൊ ഇങ്ങനെ അടുത്ത ചാൻസ് എന്റേതാണ്. ഞാൻ അന്നേരം ഈ അറിവില്ലാത്ത കാലത്ത് നമ്മള് ഓ ആയിക്കോട്ടെ, മാതൃദേവോ ഭവ പിതൃദേവോ ഭവ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഓർമ്മിക്കും. പക്ഷെ പിന്നീട് ഇവിടെ പണ്ട് ആനന്ദി ഗുരുദേവനൊക്കെ ഉള്ള സമയത്ത്, ദേവാനന്ദ ഗുരുദേവനൊക്കെ ഉള്ള സമയത്ത്, ഞാൻ വളരെ കുഞ്ഞിലെ ഈ വേദിയിലേക്ക് വളരെ കുഞ്ഞിലെ ഞാൻ എൻ്റെ അഞ്ചെത്തിയൊക്കെ വരുമ്പോൾ ഞാൻ അന്ന് ഒരു ബോർഡ് ഇവിടെ ശ്രദ്ധിക്കുകയുണ്ടായി. എന്താ പൂരം മഹോത്സവം. അന്നേരം ഞാൻ പിന്നെ അടുത്ത വർഷം തൊട്ട് അച്ഛനിത് പറയുമ്പോൾ ഞാൻ പറയും, എൻ്റെ നാളും അത്ര മോശമൊന്നുമല്ല അച്ഛാ, വിനയപുരസരം പറയട്ടെ, എന്താ ശുഭാനന്ദ ഗുരുദേവന്റെ നാളാണ് എൻ്റെത്. എൻ്റെ നാള് അപ്പം എന്റെ ഏറ്റവും ഇളയ അഞ്ചെത്തിയുടെ നാളും പൂരമാണ്. അപ്പം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇപ്പൊ പറയാം, എന്താ നിങ്ങളൊക്കെ എന്റെ വേറെ അഞ്ചെത്തി ഉണ്ട്, അവളുടെ നാൾ ഉത്തരമാണ്, സാക്ഷാൽ അയ്യപ്പ സ്വാമിയുടെ നക്ഷത്രമാണ്. അപ്പോ എനിക്ക് പറയാം, ഞങ്ങളുടെ ഒരു ഗുരുവിന്റെ നാളാണ്, ഈ ദൈവങ്ങൾ പോലും പൂജിച്ചതാണ് ഗുരുക്കന്മാരെ എന്ന് നമുക്ക് അല്പം അഹങ്കാരത്തോടുകൂടി ഇപ്പൊ പറയാൻ കഴിയും. ഇത് നമ്മുടെ തമാശ മനസ്സരം പറഞ്ഞെങ്കിലും ഇത് വലിയ കാര്യങ്ങളുണ്ട്. അപ്പോ ഗുരുദേവൻ നമുക്ക് നൽകിയ ആ ഒരു വലിയ സന്ദേശം നമുക്ക് ഭാവി തലമുറയിലേക്ക് പകർന്നുകൊടുത്ത് ആ നിത്യനിരാമയും കുടികൊള്ളും ആത്മാവിൽ ദുഃഖമൊന്നൊന്നുമേ കാണുകയില്ല എന്ന് ഗുരുദേവൻ പറഞ്ഞതുപോലെ ഒരു ദുഃഖവും കൂടാതെ സന്തോഷകരമായി ജീവിക്കാൻ ഗുരുദർശനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തി, ആ ഗുരുദർശനങ്ങൾ നമ്മുടെ ഭാവിയിലെ വരുന്ന തലമുറയ്ക്ക് പകർന്നുകൊടുത്ത് ജീവിത വിജയം നേടാൻ നമുക്ക് എല്ലാവർക്കും കഴിയുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി ഇന്നിവിടെ വരാൻ കഴിഞ്ഞതിൽ എൻ്റെ ഒരു വലിയ ഭാഗ്യം. ഈ വലിയ വലിയ സ്വാമിജിമാരോട്, അതായത് എന്നോട് ഇവിടെ വന്നപ്പോഴേ പറഞ്ഞു, സ്വാമി ശുഭാനന്ദദാസ് സ്വാമിജിയെ കണ്ടപ്പോഴേ പറഞ്ഞു, ശുഭാനന്ദ ഗുരുദേവനെ നേരിൽ കണ്ട സ്വാമിജിയാണ് അദ്ദേഹം. അപ്പോൾ ഞാൻ ശുഭാനന്ദ ഗുരുദേവനെ കണ്ടിട്ടില്ല, പക്ഷെ അദ്ദേഹത്തെ നേരിൽ കണ്ട ആ ഒരു കണ്ണിലൂടെ സാക്ഷാൽ ശുഭാനന്ദ ഗുരുദേവനെ ഇപ്പോൾ എനിക്ക് കാണാൻ കഴിയുന്നു ശുഭാനന്ദദാസ് സ്വാമിജിയിലൂടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ദേവാനന്ദ ഗുരുദേവനായാലും ഗീതാനന്ദ സ്വാമിജിയായാലും ഒക്കെ വിജ്ഞാനന്ദ സ്വാമിജിയായാലും എല്ലാം എൻ്റെ പ്രിയപ്പെട്ട ജ്യേഷ്ഠ സഹോദരൻ തന്നെ ഞാൻ സ്നേഹിക്കുന്നതെങ്കിൽ ഏറ്റവും കൂടുതൽ
പ്രോത്സാഹനം നൽകുന്ന ഗോപചേട്ടനും അതേപോലെ ഞാൻ കേട്ടിട്ടേയുള്ളെങ്കിലും നടേശ സാറിനെയും സഞ്ജയ് സാറിനെയും നേരിട്ട് കാണാനുള്ള ഒരു അവസരം ഉണ്ടായി. അവർ ഗുരുക്കന്മാരാണ്, അതാണ് നമ്മൾ പറഞ്ഞത്. ഒരു ഗുരുക്കന്മാരുടെ ഒരു സമ്മേളനമാണ് ഇവിടെ, സാംസ്കാരിക സമ്മേളനമാണ്, ഗുരുക്കന്മാരുടെ സമ്മേളനമാണ് ഈ വേദിയുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞത് എൻ്റെ വിജന്മ സുഹൃതമായി കണ്ടുകൊണ്ട് ഗുരുദേവന്റെ അനുഗ്രഹം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകുമാകട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ നിങ്ങളുടെ എല്ലാവരുടെയും മനസ്സുകളിൽ, പാദങ്ങളിൽ, ഗുരുദേവ പാദങ്ങളിൽ വിനയാനന്ദനായി സമർപ്പിക്കുന്നു. ശ്രീ പള്ളിക്കൽ ശ്രീഹരിക്ക് ഭഗവത് നാമത്തിലുള്ള നന്ദി അറിയിക്കട്ടെ.